മേജർ പത്തിയൂർ ദേവീ ക്ഷേത്രത്തിലെ ഏഴാം തിരുത്സവത്തിന്റെ ഭാഗമായി നടന്ന കൂട്ടംകൊട്ട് വരവ് ഏറെ വ്യത്യസ്തമായി. നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് കൂട്ടംകൊട്ട് ദർശനത്തിനായി ഒത്തുചേർന്നത്. മേജർ പത്തിയൂർ ദേവീ ക്ഷേത്രത്തിലെ ഏഴാം തിരുവുത്സവത്തിന്റെ ഭാഗമായി നടത്തിയ കൂട്ടംകൊട്ട് വരവ് ഏറെ വ്യത്യസ്തമായി. നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് ചടങ്ങ് ദർശിക്കാനെത്തിയത്. കൂട്ടംകൊട്ടിനെ കുറിച്ചുള്ള ചരിത്രം ഇങ്ങനെയാണ്. ആണ്ടുതോറും ഏഴാം തിരുവുത്സവത്തിന് നടത്തി വരുന്നതും പുരാണ പ്രസിദ്ധവുമായ ചടങ്ങാണ് കൂട്ടംകൊട്ട് വരവ്. ഭക്തജനങ്ങളുടെ ഉത്സവാഘോഷങ്ങളിൽ പങ്കെടുത്ത് സംതൃപ്തയായി ക്ഷേത്രാങ്കണത്തിലേക്ക് എഴുന്നള്ളുന്ന ദേവിയുടെ അഭൗമ കാന്തിയും സൗന്ദര്യവും കണ്ട് ആകൃഷ്ടനായ ദേവൻ ദേവിയെ സ്വന്തമാക്കുന്നതിനായി വഴിമുടക്കി നിൽക്കുന്നു. ഇതുമൂലം കന്യകയായ ദേവിക്ക് ദർശന അശുദ്ധി സംഭവിക്കുകയും ഭയപ്പെട്ട് തിരികെ ആറാട്ടുകുളത്തിലേക്ക് ഓടുകയും കുളത്തിലിറങ്ങി ദേഹശുദ്ധി വരുത്തി വീണ്ടും ക്ഷേത്രത്തിൽ വരുവാൻ തയ്യാറെടുക്കുകയും ചെയ്യുന്നു. എന്നാൽ ഭയം മൂലം ദേവിക്ക് മുന്നോട്ട് യാത്ര ചെയ്യാൻ സാധിക്കാതെ വരുന്നു. തുടർന്നെത്തിയ മറ്റു ദേവിമാരുടെ അകമ്പടിയാൽ ക്ഷേത്രസന്നിധിയിൽ എത്തുന്നു. മറ്റു ദേവിമാരുടെ സാന്നിധ്യമുണ്ടാകുന്ന ഈ സാഹചര്യം ഏറ്റവും വലിയ ഒരു വഴിപാടായിട്ടാണ് ഭക്തർ കരുതുന്നത്. ജീവിത ദുഃഖങ്ങൾ അകറ്റുന്നതിന് ഈ വഴിപാട് നടത്തുന്നത് ഉചിതമാണെന്നാണ് വിശ്വാസം. കൂടാതെ കാഴ്ച ദർശിക്കാനായി പുലർച്ചെ മുതൽ തന്നെ ക്ഷേത്ര ആറാട്ടുകുളത്തിലും ക്ഷേത്രത്തിലുമായി നൂറുകണക്കിന് ഭക്തരാണ് എത്തിയത്. താലപ്പൊലിയുടെ അകമ്പടിയോടുകൂടിയാണ് ഭഗവതിയെ വരവേറ്റത്. സിഡി നെറ്റ് ന്യൂസ്, കായംകുളം.